മൂന്നാറിലേക്കും മറയൂരിക്കും പോകുന്നവർക്കുള്ള പ്രധാനപ്പെട്ട പാതകളിലൊന്നാണ് ചിന്നാർ വൈൽഡ് ലൈഫ് വഴിയുള്ള യാത്ര. ചിന്നാർ വഴി മറയൂരിലേക്ക് കയറാം. മറയൂരിൽ എത്തുന്നതിന് മുമ്പ് ചിന്നാർ വൈൽഡ് ലൈഫിൽ ഒരുപാട് ട്രക്കിംഗ് പാക്കേജുകളുണ്ട്. എല്ലാവരും തന്നെ പോകുന്ന ഒരു പ്രധാനപ്പെട്ട ട്രക്കിംഗ് പാക്കേജാണ് തൂവാനം വെള്ളച്ചാട്ടം. എന്നാൽ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് തൂവാനം വെള്ളച്ചാട്ടമല്ല, അതുകൂടാതെ മറ്റൊരു അടിപൊളി ട്രക്കിംഗ് ഉണ്ട് ചിന്നാർ വൈൽഡ് ലൈഫിൽ. മറയൂരിൽ നിന്ന് തിരിച്ചിറങ്ങുമ്പോൾ ആദ്യം നമുക്ക് കരിമുട്ടി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ ഒരു എക്കോ ഷോപ്പ് കാണാം. ചിന്നാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവാസ വ്യവസ്ഥയാണ് നക്ഷത്ര ആമകളുടേത്. ആ നക്ഷത്ര ആമകളുടെ ഒരു വലിയ രൂപമൊക്കെ ഉണ്ടാക്കി വെച്ച ഒരു ചെറിയ എക്കോ ഷോപ്പ്, അവിടെ നിന്ന് നല്ല ചായ കിട്ടും. അവിടെ നിന്നൊരു ചായ കുടിച്ച് അവിടെ തൊട്ടടുത്തുള്ള ഫോറസ്റ്റ് ഓഫീസിൻ്റെ മുന്നിൽ ഒരു കാട്ടുപോത്തിൻ്റെ സ്കെൽട്ടൺ വെച്ചിട്ടുണ്ട്. അതെല്ലാം കണ്ട് നമ്മൾ നേരെ പോകുന്നത് ആലമ്പെട്ടിയിലേക്കാണ്. ആലമ്പെട്ടിയാണ് ഈ ട്രക്കിംഗ് എക്കോ ടൂറിസം ഉള്ളത്. ചിന്നാർ വൈൽഡ് ലൈഫിൻ്റെ ഒരു എക്കോ ടൂറിസം ഇവിടെ ആലമ്പെട്ടിയിലാണ്. ഇവിടെ കാലത്ത് 8 മണി മുതൽ ഈവനിങ് 3 മണി വരെയാണ് ഈ ഒരു ട്രക്കിങ്ങിൻ്റെ സമയം. 2-3 ട്രക്കിംഗ് പാക്കേജ് ഉണ്ട് അവിടെ. തൂവാനം വാട്ടർഫാൾസ് ഉണ്ട്, പിന്നെ കാടിനുള്ളിൽ താമസിക്കാവുന്ന ഒരു 1-2 പാക്കേജുകളുണ്ട്. പക്ഷെ നമ്മൾ പോയത് അവിടെയുള്ള മറ്റൊരു പാക്കേജാണ്. അതായത് BC കാലഘട്ടത്തിൽ കാടിനുള്ളിലെ ശിലകളിലൊക്കെ വരച്ചു വെച്ച ഒരുപാട് ചിത്രങ്ങളുണ്ട്. അതായത് അതിൻ്റെ കാലഘട്ടമൊന്നും ശരിക്കും ഇപ്പോഴും നമ്മൾ കണ്ടെത്തിയിട്ടില്ല. അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളിവിടുന്ന് 300 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ്. ഏകദേശം 2 മണിക്കൂർ കാടിനുള്ളിലൂടെ നടക്കണം. അങ്ങനെ നമുക്കൊരു ഗൈഡിനെ വിട്ടു വന്നു മുരുകൻ. അദ്ദേഹം അവിടെ ചിന്നാറിൽ തന്നെയുള്ള ഒരു ട്രൈബൽ കോളനിയിൽ വസിക്കുന്ന ആളാണ്. അദ്ദേഹം ഇവിടുത്തെ ഒരു താൽക്കാലിക ജീവനക്കാരനാണ്. അദ്ദേഹമാണ് നമുക്ക് വഴികാട്ടിയായിട്ട് കൂടെ വന്നത്. കാടിനുള്ളിലൂടെ അത്യാവശ്യം നടക്കാനുണ്ട് ഈ ചിത്രങ്ങൾ കാണാൻ വേണ്ടിയിട്ട്. കാട്ടിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മൾ ആദ്യം കാണുന്നത് ഹനുമാൻ കുരങ്ങുകളെയാണ്. ഹനുമാൻ ലെങ്കൂർ, ഗ്രേ ലെങ്കൂർ എന്നൊക്കെ പറയുന്ന ഒരു തരം കുരങ്ങ്, അതിനെയാണ് നമ്മൾ ആദ്യം കാണുന്നത്. നമുക്കിപ്പോൾ പരിചിതമാണ്, തിരുവനന്തപുരം മൃഗശാലയിൽ നിന്ന് ഈ അടുത്ത് ചാടിപ്പോയ ഹനുമാൻ കുരങ്ങിനെക്കുറിച്ച് നമ്മളെല്ലാം വാർത്തയിൽ കേട്ടു. അപ്പോൾ അത്തരം ഹനുമാൻ കുരങ്ങുകളെയാണ് നമ്മൾ ആദ്യം കാണുന്നത്. പിന്നെ മുന്നോട്ട് ഒരുപാട് പോകാനുണ്ട് നമുക്ക് ഈ ഒരു ചിത്രങ്ങൾ കാണുന്നതിന് വേണ്ടി. പോകുന്ന വഴിക്കൊക്കെ നമുക്ക് കാട്ടുപോത്തിൻ്റെയും പുലിയുടെയും എല്ലാം കാൽപ്പാടുകൾ നമുക്ക് നമ്മുടെ ഗൈഡ് മുരുകണ്ണൻ കാണിച്ചു തന്നു. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ചെടികളെയും പരിചയപ്പെടുത്തി. അതായത് അത് തട്ടരുത്, തട്ടിയാൽ അത് വിഷമാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ വളരെ ഒരു അതൊരു അഡ്വഞ്ചറസ് ആയൊരു യാത്ര തന്നെ കേട്ടോ. എന്തായാലും കാടല്ലേ, അപ്പോൾ അതിനുള്ളിലൂടെയുള്ളൊരു യാത്ര. നമുക്ക് പോകുന്ന വഴിക്ക് ഈ മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കി വെച്ച ചെറിയ ചെറിയ കുളങ്ങളൊക്കെ നമുക്ക് വഴിയിൽ കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ അത്യാവശ്യ ദൂരം ഉള്ളിലോട്ട് നടന്നു. അങ്ങനെ നമ്മൾ അതിനടുത്തെത്തി. അതിനടുത്തെത്തി എന്ന് പറയുമ്പോൾ ഇതാണ് സംഭവം. ചെരിഞ്ഞ് നിൽക്കുന്ന പാറയുടെ അള്ള് എന്നൊക്കെ പറയുന്ന ഉൾഭാഗത്തായിട്ട് കണ്ടോ, മാനാണോ പശുവാണോ എന്നൊന്നും നമുക്കറിയില്ല. അങ്ങനെ ഒരു ചിത്രം വരച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചുവന്ന പഴച്ചാറോ കല്ലോ എന്തോ ആണോ ഉപയോഗിച്ചിട്ടുള്ളത്, ആ മീഡിയം എന്താണെന്ന് പോലും ഇന്നും വ്യക്തമല്ല എന്നാണ് പറയുന്നത്. അത് ഒരു കമ്പിയൊക്കെ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ളിൽ ഇതുപോലെ പല മലകളുടെ മുകളിലും ഈ ചിന്നാർ വൈൽഡ് ലൈഫിനുള്ളിലുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന് സയൻറ്റിഫിക്കായിട്ട് തെളിയിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നു, എങ്കിലും ഒരു 7000 വർഷത്തോളം പഴക്കമുണ്ട് ഈ ഒരു ശിലാചിത്രത്തിന് എന്നാണ് പറയുന്നത്. നമ്മൾ ഇടയ്ക്കലൊക്കെ കാണാം ഇത്തരം ഗുഹാചിത്രങ്ങൾ, അതിൻ്റെ മറ്റൊരു രൂപം എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ മനുഷ്യനൊക്കെ ജീവിച്ചിരുന്നതിൻ്റെ, അത് ശിലായുഗത്തിലൊക്കെ ജീവിച്ചിരുന്നതിൻ്റെ വലിയൊരു അടയാളപ്പെടുത്തലാണ് ഈ ചിന്നാർ ഈ കാടിനുള്ളിലെ ഈ ഒരു ശിലാചിത്രം. ഈ പെയിൻറ്റിങ് ഏകദേശം നല്ല ഇവിടെ ഒരു പഴക്കമുള്ളതല്ലേ? അത് 7000 വർഷം പഴക്കമുള്ളതെന്ന് പറയുന്നത്. 7000 വർഷം അത് ഇവിടെ ഇവിടെ ഉണ്ട്. പിന്നെ ആ മലകളിലുണ്ട്, അത് ഇറങ്ങി നോക്കാൻ പറ്റത്തില്ല. പിന്നെ വായ്മല എന്ന് പറയുന്ന ഇതേ മല, ആ മലയിലുണ്ട് കുറേ പെയിൻറ്റിങ്ങൾ. ഇവിടെ വായ്മല ആലമ്പട്ടിയിൽ ഈ ചിത്രം കണ്ട് നമ്മൾ നേരെ പോയത് മറയൂർ കോവിൽ കടവിലേക്കാണ്. കോവിൽ കടവിലാണ് മറയൂർ ഹയർ സെക്കൻഡറി സ്കൂള്. ആ മറയൂർ ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറഞ്ഞൊരു ഗംഭീരമായൊരു ലുക്ക്, കാരണം മലകളുടെ ഇടയിലൊരു വിദ്യാലയം, നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ് ആ സ്കൂളിൻ്റെ. നമ്മൾ വന്നത് സ്കൂൾ കാണുന്നതിന് മാത്രമല്ല, സ്കൂളിൻ്റെ തൊട്ടു പുറകിലായിട്ട് മുനിയറകളുണ്ട്. അതായത് സ്കൂളിൻ്റെ തൊട്ടു പുറകിൽ നിന്ന് അങ്ങ് മുകളിലേക്ക് നീണ്ടു കിടക്കുന്ന 100 കണക്കിന് മുനിയറകളുണ്ട് മറയൂർ. മറയൂരിലെ ഈ മുനിയറകളൊക്കെ വളരെ പ്രസിദ്ധമാണ്. അതും ശിലായുഗത്തിൻ്റെ ഒരു അടയാളമായിട്ടാണ് കാണുന്നത് ഈ മുനിയറകളൊക്കെ. ആ മുനിയറകൾ നമുക്ക് കാണാം. അതുപോലെ തന്നെ മറയൂർ കാന്തല്ലൂരിൻ്റെ അതിർത്തിയായിട്ടുള്ള കോവിൽ കടവ്, ഈ കോവിൽ കടവിൽ ഒരു തെങ്കാശിനാഥൻ ക്ഷേത്രമുണ്ട്. ഈ തെങ്കാശിനാഥൻ ക്ഷേത്രം പാമ്പാർ നദിയുടെ തീരത്താണ്. പാമ്പാർ നദിക്കൊരു പ്രത്യേകതയുണ്ട്. നമുക്കറിയാം കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന 3 നദികളിലൊന്നാണ് പാമ്പാർ. ആ പാമ്പാറിൻ്റെ തീരത്തുള്ളൊരു ക്ഷേത്രമാണ് തെങ്കാശിനാഥൻ ക്ഷേത്രം. തെങ്കാശിനാഥൻ ഒരു ഗുഹാക്ഷേത്രമാണ്. ഇവിടുന്ന് ഈ ഒരു തുരങ്കം തമിഴ്നാട് വരെ നീണ്ടു കിടക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് അഞ്ച് നാട് സങ്കല്പമുണ്ട്. ഈ അഞ്ച് നാട് സങ്കല്പത്തിൻ്റെ പ്രധാന ദേവതയാണ് ഈ തെങ്കാശിനാഥൻ ക്ഷേത്രം എന്നാണ് പറയുന്നത്. ഈ തെങ്കാശിനാഥൻ ക്ഷേത്രത്തിൻ്റെ ഭിത്തിയിൽ
പാണ്ഡ്യ രാജാക്കന്മാരുടെ എംബ്ലം കാണാം, ഒരു മത്സ്യത്തിൻ്റെ രൂപത്തിലുള്ള ഒരു എംബ്ലം കാണാം. അപ്പോൾ ആ ഒരു രൂപം തന്നെ, അല്ലെങ്കിൽ ആ കൊത്തിവെച്ചിരിക്കുന്ന ആ രൂപം തന്നെ നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ കാലപ്പഴക്കം എത്ര നൂറ്റാണ്ട് പിന്നിലേക്കുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ പമ്പാറ നദിയുടെ തീരത്തുള്ള അതിമനോഹരമായൊരു ക്ഷേത്രം, അതാണ് തെങ്കാശിനാഥൻ. അവിടെ ഒരു ബുദ്ധൻ്റെ ചുമരിലൊരു ബുദ്ധൻ്റെ പ്രതിമയുണ്ട്, ഗണപതിയുണ്ട്, ഗുഹയ്ക്കുള്ളിലായിട്ട് ശിവനുണ്ട്. വളരെ മനോഹരമായൊരു ക്ഷേത്രമാണ് തെങ്കാശിനാഥൻ ക്ഷേത്രം. ഇനി ഈ ഒരു പാലം കഴിഞ്ഞ് അപ്പുറത്തേക്ക് എത്തുന്നിടത്തോളം കോവിൽ കടവ് കഴിയുന്നത് പിന്നെ കാന്തല്ലൂർ മേഖലയാണ്. കാന്തല്ലൂരിൻ്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ തവണ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അത് കാണാത്തവരത് കാണാം. അപ്പോൾ തെങ്കാശിനാഥൻ ക്ഷേത്രവും മറയൂർ സ്കൂളും മുനിയറയും മറയൂർ മൂന്നാറൊക്കെ വരുന്നവർക്ക് തീർച്ചയായിട്ടും കാണാവുന്ന ചില സ്ഥലങ്ങളാണ് ഇവയെല്ലാം. അപ്പോൾ ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.